നമ്മൾ ഒരുപാട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരല്ലേ. നമുക്ക് ഓരോ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉള്ളിലും നിങ്ങൾക്ക് ഇത്തരം ഇലക്ട്രോണിക്സ് ബോർഡ്, സർക്യൂട്ട് ബോർഡുകൾ കാണാൻ പറ്റും. ഇതിനെ ജനറലായിട്ട് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് അല്ലെങ്കിൽ PCB എന്നാണ് പറയുക. ഇത് കോമ്പണൻസ് ഒന്നും അറ്റാച്ച് ചെയ്യാത്ത PCB ആണ്. PCB ഡെവലപ്പ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമുക്കൊരു കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈൻ CAD സോഫ്റ്റ്വെയറിൻ്റെ ഹെൽപ്പോടെ നമുക്ക് സർക്യൂട്ട് വരയ്ക്കാം, കറസ്പോണ്ടിങ് PCB ഫോർമാറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം PCB പ്രിൻറ്റേഴ്സിൻ്റെ ഹെൽപ്പോടെ PCB പ്രിൻറ്റിങ്ങും ചെയ്യാൻ പറ്റും. പക്ഷേ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ചെറിയ പിന്നുകളൊക്കെ ഉള്ള ICs, വളരെ ചെറിയ പിന്നൊക്കെ ഉള്ള ICs നമുക്ക് ഇത്തരം ബോർഡുകളിൽ പ്ലേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാനുവലായിട്ട് സോൾഡർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് വലിയ കമ്പനീസ് ഇത്തരം മദർ ബോർഡുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത്തരം കോമ്പണൻസ് ഒക്കെ ഈ PCBയിൽ അറ്റാച്ച് ചെയ്യുന്നതെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവാം. അതിനുള്ള ഒരു ആൻസർ എന്ന രീതിയിലാണ് ആ പ്രൊസീജിയേഴ്സാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കാം. ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബോർഡാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സർക്യൂട്ടാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു USB സ്റ്റിക്കിൻ്റെ സർക്യൂട്ടാണ്. ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ BGV എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ചെറിയ ചെറിയ LEDs ആണ്. പിന്നെ ഈ മൂന്നാമത്തെ USB സ്റ്റിക്കിൽ നിങ്ങൾക്ക് ചിപ്പ് കാണാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ റെസിസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതെങ്ങനെയാണ് നമ്മളൊരു PCB ബോർഡിലേക്ക് നമ്മൾ ഈ കോമ്പണൻസ് ഒക്കെ എങ്ങനെ പ്ലേസ് ചെയ്ത് ഇങ്ങനെ ഒരു സർക്യൂട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് ഫസ്റ്റ് നമുക്കൊരു പ്ലെയിൻ PCB വേണം. ഇതൊരു പ്ലെയിൻ PCB ആണ്. ഇതാ. ഇപ്പം PCB ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗം ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നമ്മളൊരു CAD സോഫ്റ്റ്വെയറിൻ്റെ ഹെൽപ്പോടെ നമ്മൾ സർക്യൂട്ടിനെ സ്കിമാറ്റിക് വരയ്ക്കും, അതിനെ PCBയിലേക്ക് കൺവേർട്ട് ചെയ്യും. അതിനുശേഷം PCB പ്രിൻറ്റേഴ്സിൻ്റെ ഹെൽപ്പോടെ നമുക്ക് PCB കിട്ടും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ PCBയിൽ എങ്ങനെയാണ് കോമ്പണൻസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് മാനുവൽ അല്ലാതെ നമുക്ക് എങ്ങനെയാണ് പ്ലേസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഗോൾഡൻ പാർട്ട് ടെർമിനൽസ് കാണാം PCBയിൽ. അവിടെയാണ് നമ്മൾ കോമ്പണൻസ്, നമ്മളെ LEDs, ICs എല്ലാം കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഗോൾഡൻ കളർ പാർട്ടിൽ മാത്രം നമ്മൾ സോൾഡർ പേസ്റ്റ് എന്ന കെമിക്കൽ നമ്മളവിടെ പ്ലേസ് ചെയ്യണം. ആ ഗോൾഡൻ കളർ പാർട്ടിൽ മാത്രമേ ആവാൻ പാടുള്ളൂ, വേറെ പുറമേക്കൊന്നും ആവാൻ പാടില്ല. അതിന് നമ്മളൊരു മാസ്ക് പോലത്തെ ഈ ഒരു ബോർഡിനെയാണ് സ്റ്റെൻസിൽ എന്ന് പറയും. അപ്പോൾ ഈ സ്റ്റെൻസിലിൻ്റെ താഴെ നമ്മൾ ഈ ബോർഡ് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ഗോൾഡൻ ഏരിയ മാത്രമേ മുകളിലോട്ട് വിസിബിൾ ആവുള്ളൂ. അപ്പോൾ മുകളിൽ നമ്മൾ എന്തെങ്കിലും പേസ്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താഴെയുള്ള ഈ ഗോൾഡൻ കളറിൽ മാത്രമേ ഉള്ളൂ പ്ലേസ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ സോൾഡർ പേസ്റ്റ് ഇവിടെ സ്പ്രെഡ് ചെയ്യും, അത് ഈ ഗോൾഡൻ ഏരിയയിൽ മാത്രം ആവും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് ആ ഇൻസ്ട്രുമെൻറ്റിനെ പരിചയപ്പെടാം. ഇതൊരു സോൾഡർ പേസ്റ്റ് ഡിസ്പെൻസറാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഒരു വേയിലൂടെയാണ് നമ്മളുടെ ബോർഡ് കടത്തി വിടുക. ഓക്കെ, ഈ ബോർഡ് നമ്മൾ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഓൺ ആക്കിയാൽ ഈ ഒരു സെൻറ്റർ പോർഷനിലേക്ക് വരും. ഇങ്ങനെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് വരും. ഈ സെൻറ്റർ പോർഷനിലാണ് നമ്മളെ സ്റ്റെൻസിൽ അല്ലെങ്കിൽ ഈ മാസ്ക് നമ്മളിവിടെ വെക്കും. അപ്പോൾ ആ മാസ്കിൻ്റെ താഴെ ഭാഗത്തേക്കാണ് നമ്മളെ ബോർഡ് വരിക. ഈ ഒരു ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് ആ മുകളിലുള്ള സോൾഡർ പേസ്റ്റിനെ നല്ല ആക്യുറേറ്റ്ലി തന്നെ നമ്മളെ ബോർഡിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പം ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ സ്റ്റെൻസിൽ ഈ ഇൻസ്ട്രുമെന്റിലേക്ക് കടത്തുക. ഇതാണ് സോൾഡർ പേസ്റ്റ്. ഇവിടെ ഇങ്ങനെ സോൾഡർ പേസ്റ്റ് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. നമ്മളെ സർക്യൂട്ടിന് ബോർഡിൻ്റെ സൈസിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും അതിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ
സോൾഡർ പേസ്റ്റിൻ്റെ തീരുമാനിക്കാം. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോകും. പക്ഷെ ഞാൻ മോട്ടേഴ്സ് എല്ലാം ഇപ്പോൾ ഓഫ് ആക്കിയിട്ടാണ്. ആക്ച്വൽ കേസിൽ ഈ മോട്ടേഴ്സൊക്കെ ഓണായിട്ട് 1 by 1 ആയിട്ട് ഇങ്ങനെ ബോർഡുകൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി ഒരു ബോർഡ് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെൻസിൽ വെച്ചിട്ടുള്ള അത് ക്ലോസ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ സോഫ്റ്റ്വെയറിൽ നമ്മൾ കുറച്ച് പാരാമീറ്റേഴ്സൊക്കെ സെറ്റ് ചെയ്യണം. ബോർഡിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കണം. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ എക്സിക്യൂട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ എക്സിക്യൂട്ട് കൊടുത്തു. സോൾഡർ പേസ്റ്റ് ഡിസ്പെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം ഓക്കെ അല്ലേ എന്ന് നോക്കാം. ഇതിൻ്റെ ഔട്ട്പുട്ട് ടെർമിനലിലേക്ക് നമ്മൾ ഇപ്പോൾ കോട്ട് ചെയ്ത ബോർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ഗോൾഡൻ ഏരിയ ഒന്നും ഇപ്പോൾ കാണാനില്ല. അവിടെ മാത്രം നമ്മളുടെ സോൾഡർ പേസ്റ്റ് ഫിക്സ് ആയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മൈക്രോസ്കോപ്പ് ഉണ്ട്. ഈ മൈക്രോസ്കോപ്പിൻ്റെ ഹെൽപ്പോടെ നമുക്ക് ഓരോ പാർട്ടും നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും ഇഷ്യൂസ്, കോട്ടിംഗ് ഒന്നും പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യും. ഇപ്പോൾ ഓക്കെ ആണെങ്കിൽ, കോട്ടിംഗ് ഒക്കെ ഓക്കെ ആണെന്ന് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ അടുത്ത ഇൻസ്ട്രുമെൻറ്റിലേക്ക് പോകും. ആ ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മുടെ പിക്ക് ആൻഡ് പ്ലേസ് ഇൻസ്ട്രുമെന്റ്. ഈ കോമ്പണൻസ് എല്ലാം ഓട്ടോമാറ്റിക്കലി കൊണ്ട് ഫിക്സ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആണ് ഇത്. ഇവിടെ ഇങ്ങനെ കുറേ റേക്കുകളുണ്ട്. ആ റേക്കുകൾ നമുക്ക് വേണ്ട പ്ലേസ് ചെയ്യേണ്ട കോമ്പണൻസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ്. ഇങ്ങനെ റോളിംഗ് ആയിട്ട് ടൈപ്പ് കോമ്പണൻസ് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ രീതിയിലാണ് നമ്മൾ വാങ്ങിച്ചു വെക്കുക. അത് വളരെ ചെറുതായതുകൊണ്ടാണ്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇതൊരു ബാറ്ററിയുടെ ടെർമിനലാണ്. ഇത് നമ്മളെ ഫോണിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് USB കണക്ടറാണ്. അപ്പോൾ നമുക്ക് വേണ്ട കോമ്പണൻസ് എന്തും ആയിക്കോട്ടെ അതെല്ലാം നമ്മൾ ഓരോ ട്രാക്കിൽ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഈ സിസ്റ്റത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഒരു പ്രോഗ്രാം വഴി ഈ ഒരു ട്രാക്കിൽ LED ആണ്, ഈ ഒരു ട്രാക്കിൽ IC ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പ്ലേസ്മെൻറ്റ് എന്നുള്ള കാര്യം ക്ലിക്ക് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പ്ലേസ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് ഇനീഷ്യലൈസ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. കാരണം ഇതിൽ ആക്യുറേറ്റ് ആയിട്ട് ഒപ്റ്റിക്കലി ആണ് ഇത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇനീഷ്യലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മോട്ടേഴ്സും ക്യാമറയും എല്ലാം ഇനീഷ്യലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് ഇനീഷ്യലൈസിംഗ് ആണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. പ്ലേസ് ചെയ്യുന്ന ആള്. ഓക്കെ, അപ്പോൾ ഇത് ഇനീഷ്യലൈസ് ചെയ്യാണ്. ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത് മൾട്ടിപ്പിൾ ചെക്കിംഗ് നടത്തണം. ഈ ചെക്കിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനീഷ്യലൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രീൻ ഇൻഡിക്കേഷൻ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം നമുക്ക് പ്ലേസ്മെൻറ്റിന് സിസ്റ്റം ഓക്കെ ആണ് എന്നാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പ്ലേസ്മെൻറ്റ് കൊടുക്കണം. നമ്മളുടെ സോൾഡർ പേസ്റ്റ് ചെയ്ത PCB നമ്മൾ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഇൻപുട്ട് സെക്ഷനിലേക്ക് നീക്കി വെക്കണം. ഓക്കെ, ഇങ്ങനെ വെച്ചാൽ മതി. ബാക്കി ഉള്ളിലേക്ക് സിസ്റ്റം എടുത്തോളും. അതിനുശേഷം നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ വീണ്ടും പ്ലേസ്മെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
പ്രോഗ്രാം ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനും ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യമുണ്ട്. ആ പ്രോഗ്രാമൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പ്ലേസ്മെൻറ്റ് കൊടുക്കുക. നമ്മുടെ ബോർഡ് ഈ സെൻറ്റർ പോർഷനിലാണുള്ളത്. സെൻറ്റർ പോർഷനിലേക്ക് വന്നിട്ടുണ്ട്. ആ സെൻറ്റർ പോർഷനിലേക്ക് ഇവിടുന്ന് കോമ്പണൻസ് എടുത്തിട്ട്, ഈ റാക്കിൽ നിന്ന് കോമ്പണൻസ് എടുത്തിട്ട് അത് ആ സെൻറ്റർ പോർഷനിൽ കൊണ്ടുപോയിട്ട് ആക്യുറേറ്റ് ആയിട്ട് പ്ലേസ് ചെയ്യും. ആംഗിളും എല്ലാം ഓക്കെ ആയിരിക്കും, അത്രയും ആക്യുറേറ്റ് ആയിരിക്കും ഇത്. നമ്മുടെ ബോർഡിലേക്ക് കോമ്പണൻസ് പ്ലേസ് ചെയ്യുന്നതാണ്. ഈ സെൻറ്റർ പോർഷനിലുള്ളതാണ് നമ്മളെ ബോർഡ്. അതിലേക്ക് ഓരോ LEDസും റെസിസ്റ്റേഴ്സും എല്ലാം അപ്പോൾ നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു PCBനെ പുറമേക്ക് എടുക്കും. ഇതൊരു ഫ്രഞ്ച് സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ PCB പുറമേക്കുള്ള കമാൻഡ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇൻസ്ട്രുമെൻ്റ് അതിനെ PCBനെ പുറമേക്ക് തള്ളും. നമ്മളെ PCB ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മളെ കോമ്പണൻസ് ഒക്കെ ഇതിൽ പ്ലേസ് ആയിട്ടുണ്ടോ എന്ന് വെരിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു LEDകളെല്ലാം പ്രോപ്പർ പ്ലേസ് തന്നെ നമ്മൾ പിക്ക് ആൻഡ് പ്ലേസ് ഇൻസ്ട്രുമെൻ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ICയും ആ ഒരു റെസിസ്റ്ററും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതൊരു പ്ലെയിൻ PCB ആയിരുന്നു. അതിനുശേഷം അതിലേക്ക് കോമ്പണൻസ് വെച്ചിട്ടുള്ള PCB ആണ് ഈ കാണുന്നത്. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതും ഷിപ്പിൻ്റെ ഒക്കെ ലെഗുകളൊക്കെ പ്രോപ്പറായിട്ട് തന്നെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത്തരം ഒരു USB ഹെഡറും കൂടി നമുക്ക് കണക്ട് ചെയ്യണം നമ്മളെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഡിഫോൾട്ട് നമുക്ക് ഈ ഇൻസ്ട്രുമെൻ്റ് വെച്ച് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും, പക്ഷേ റോൾ ടൈപ്പ് വേണം. അത് റോൾ ടൈപ്പ് എൻ്റെ അടുത്ത് കയ്യിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇത് മാത്രം മാനുവലി കണക്ട് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഓരോ USB ഹെഡറും ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ വെക്കുന്നത് ഇളകി പോകാൻ സാധ്യതയുണ്ട്. നമ്മളെ എല്ലാ കോമ്പണൻസും തന്നെ അവിടെ വെച്ചിട്ട് സോൾഡർ പേസ്റ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അത് പെർമനൻറ്റ് ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ പെർമനൻറ്റ് ഫിക്സ് ആവണമെങ്കിൽ ഇത് ഹൈ ടെമ്പറേച്ചറിൽ ബേക്ക് ചെയ്യണം. ഈ ഒരു സർക്യൂട്ട് ഹൈ ടെമ്പറേച്ചറിൽ ബേക്ക് ചെയ്യണം. ഏകദേശം 250 ഡിഗ്രി ആ ഒരു റേഞ്ചിൽ നമ്മൾ ഹീറ്റപ്പ് ചെയ്താലാണ് ഇതവിടെ പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാവുക. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മളൊരു ഓവനിലേക്കാണ് കടത്തിവിടുന്നത്. അപ്പോൾ ഓവൻ സെക്ഷൻ കൂടി കംപ്ലീറ്റ് ആയാൽ നമ്മളെ പ്രൊജക്റ്റ് ഈ ഒരു കാര്യം കംപ്ലീറ്റ് ആവും. നമുക്കിനി എങ്ങനെയാണ് ഓവൻ വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതൊരു കമ്പ്യൂട്ടർ കൺട്രോൾഡ് ഓവനാണ്. അപ്പോൾ ഈ ഓവനിൽ നമുക്ക് ഈ PCയുടെ ഹെൽപ്പോടെ ഇതിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇതിനൊക്കെ ഓരോ പ്രൊഫൈൽ, ടെമ്പറേച്ചർ പ്രൊഫൈൽ ഉണ്ട്. 230 ഡിഗ്രി വേണം ഇവിടെ, പിന്നെ കുറയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ അതെല്ലാം പി സിയിൽ സെറ്റ് ചെയ്യാണ്. ഈ ഒരു പ്രൊഫൈൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് പ്രോപ്പറായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ, നമ്മളുടെ കോമ്പണൻസ് എല്ലാം അവിടെ ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് സോഫ്റ്റ്വെയറിൽ നമുക്ക് വേണ്ട ടെമ്പറേച്ചറുകളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹീറ്റിലേക്ക് ഓവൻ എത്തിപ്പെടും. അതിനുശേഷം നമ്മൾ പിക്ക് ആൻഡ് പ്ലേസ് വഴി നമ്മൾ കോമ്പണൻസ് ഒക്കെ വെച്ച് കഴിഞ്ഞ ബോർഡ് ഇതിലേക്ക് പെർമനൻറ്റ് ഫിക്സിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞയക്കണം. ഇത് ഓവനിലേക്ക് കയറുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ഓവനിലേക്ക് ബേക്കിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ എല്ലാ പ്രോസസ്സും 1 by 1 ആയിട്ട് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓവൻ്റെ അങ്ങേ സൈഡിലേക്ക് നമ്മളെ കോമ്പണൻസ് മൂവ് ചെയ്യാണ്, നമ്മളെ ബോർഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പോഴേക്കും അത് പ്രോപ്പറായിട്ട് ബേക്ക് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇതാ നമ്മളെ ബോർഡ് ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും എല്ലാ കോമ്പണൻസും, LEDസും എല്ലാ കാര്യങ്ങളും അവിടെ പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്തു. ഇനി നമ്മൾ ഇളക്കിയാൽ പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, തെറിച്ചൊന്നും പോവില്ല. അത് ഫൈനലായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 4 എണ്ണമായിട്ട് ഇതാക്കാൻ ഈ ബോർഡിൽ നിന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരു ചെറിയ പ്രഷർ അപ്ലൈ ചെയ്താൽ തന്നെ ഇത് പൊട്ടിയിട്ട് നമുക്ക് 4 USB സ്റ്റിക്കായിട്ട് കിട്ടും ഒരു ബോർഡിൽ നിന്ന്. എല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്തു, കുറച്ചാൾക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഓക്കെ, ബൈ.